ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ, നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ, ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 18 നമ്മൾ എന്തിനാ ഹരേ കൃഷ്ണ ചൊല്ലുമ്പോ ഇങ്ങനെ കൈപൊക്കി ചൊല്ലുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? കിട്ടില്ല എല്ലാവരും. ശ്രദ്ധിച്ചിട്ടുണ്ട്. ചെയ്യുന്നേ ചോദിക്കാത്തത് ഇതുവരെ ആരോടും ചോദിച്ചില്ല നിങ്ങളത്? ഞങ്ങളും കൂടെ അത്രേ ഉള്ളു അല്ലെ. നമ്മള് പോലീസുകാര് ഹാൻഡ്സപ്പ് ചെയ്യാൻ പറയില്ല. കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയാ? ഹാൻഡ്സപ്പ് എന്ന് പറയും. 2 കൈയും പൊക്കാനായിട്ട്, സറണ്ടർ ആവാനായിട്ട് നമ്മളല്ലേ പോലീസിന് കീഴടങ്ങി നമ്മള്. അതേപോലത്തെ നമ്മള് ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണ്. നമുക്കിനി വേറൊരു ആശ്രയവും ഇല്ല. ഭഗവാൻ മാത്രമുള്ള ഭഗവാനെ വിളിക്കുകയാണ്. കൈ 2 പൊക്കിയിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ്. നമുക്ക് വേറെ ഇനി ഒരു ആശ്രയം ഇല്ല. ദ്രൗപദി പാഞ്ചാലി വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് ആദ്യം തന്നെ ദ്രൗപദിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നില്ലേ? പഞ്ചപാണ്ഡവര് 5 ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ അത്രയും കഴിവുകളുള്ളവരായിരുന്നു 5 പേരും. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നും ആർക്കും ചെയ്യാൻ സാധിക്കില്ലല്ലോ. പക്ഷെ വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് ഈ 5 പേർക്കും രക്ഷിക്കാൻ സാധിച്ചില്ല. എന്നിട്ടും ദ്രൗപദി ഭഗവാനെ വിളിക്കുമ്പോ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഭഗവാനെ വിളിക്കുന്നത് ആദ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിലും പക്ഷെ അപ്പോഴും ഒരു കൈ ഇവിടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ 2 കൈയും പോയിക്ക് ഭഗവാൻ വിളിച്ചു. അതായത് ഫുള്ള് ഞാൻ ഭഗവാന് സറണ്ടർ, എനിക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ ശരണാഗതി പ്രാപിക്കുക ഭഗവാന്റെ അടുത്ത്. അപ്പോഴാണ് ഭഗവാൻ ദ്രൗപദിയെ രക്ഷിക്കാൻ വന്നത്. അതേപോലെ തന്നെ നമ്മളും കൈ പൊക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലിച്ചാല് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാൻ അല്ലാതെ നമുക്ക് വേറൊരു ആശ്രയം ഇല്ല. അപ്പൊ നമ്മൾ കൈ പൊക്കിയിട്ട് നമ്മൾ എന്താ പറയണത്? എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഭഗവാന്റെ മുന്നിൽ ഫുള്ള് ശരണാഗതി പ്രാപിക്കുകയാണ്, സറണ്ടറായി. ഇനി നമുക്ക് വേറൊരാളും ഇല്ല ശരണം പ്രാപിക്കാനായിട്ട്. അതിനാണ് നമ്മള് എന്ത് ചെയ്യുന്നത്? കൈ പൊക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. മനസ്സിലായോ? ശരണാഗതി പ്രാപിക്കുന്നതാണ്. ചോദിക്കണം. ക്ലാസ്സിൽ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോ ഒരു ഗുണം എന്ന് വെച്ചാൽ, ഇതിപ്പോ ഞാൻ ഇങ്ങനെ ചുമ്മാ എനിക്ക് പറയാൻ തോന്നിയിട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് ചോദിച്ച സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരാൾ ചോദിച്ചത് എല്ലാവർക്കും ഗുണമാണ്, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ കാര്യങ്ങള്. അതുകൊണ്ട് നമുക്ക് മനസ്സിൽ വന്നാൽ തെറ്റായാലും ശരിയായാലും കുഴപ്പമില്ല, ചോദിക്കാലോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ക്ലാസ്സിൽ ചോദിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 18 ഇന്ന് ഞായറാഴ്ച ആയിരുന്നു. മനസ്സിലാവുന്നുണ്ട് അല്ലെ? കറക്റ്റ് ആയിട്ട് ക്ലാസ്സിൽ ആള് കുറയില്ല ഞായറാഴ്ച. അങ്ങനെ ഉണ്ടോ? അങ്ങനെയാണോ ഞായറാഴ്ച? ഇന്ന് കുറവ്. ഞായറാഴ്ച കുറവുണ്ടോ?
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 18 എത്ര ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്? 28 വരെ എടുത്തു. വരെ എടുത്തു മാതാജി. 28 എടുത്തു മാതാജി. എന്താ ഇനി പറഞ്ഞത്? 29 എടുക്കണ്ടേ? ഇനി 29 എടുക്കണം മാതാജി. 28 വരെ പറഞ്ഞു. പറഞ്ഞു. മാതാ- 20 കിട്ടലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഓഫ് ആക്കിച്ചത്. ആ സാരില്ല മാതാജി, അന്വേഷിക്കും കാണാണ്ടാവുമ്പോ നമ്മള് എന്തായാലും. 28 വരെ എനിക്കും പോകുന്നു തോന്നുന്നു. മാതാജി. പ്രസന്ന മാതാജി എന്താ പറഞ്ഞ? എനിക്ക് നെറ്റ് പോകുമെന്ന് തോന്നുന്നു. വീഡിയോ ഓഫ് ചെയ്തോ? നെറ്റ് പ്രോബ്ലം ഉള്ളൊരു വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോ. നമ്മൾ എന്താ കണ്ടത് ഇപ്പൊ ഈ വരെയുള്ള 28 വരെയുള്ള ശ്ലോകത്തില്? ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? അർജുനന് ഭഗവാൻ കർമ്മത്തെ കുറിച്ചും അല്ലെ, 3 രീതിയിലുള്ള കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചും പിന്നെന്തിനെ കുറിച്ച് പറഞ്ഞത്? വേറെ എന്തോ ഒരു കൂട്ടുകാരി പറഞ്ഞല്ലോ, ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനത്തെ കുറിച്ചും അല്ലെ. ഹരേ കൃഷ്ണ. ജ്ഞാനത്തെ കുറിച്ചും പറഞ്ഞു അല്ലെ. മൂന്ന് രീതിയിലുള്ള ജ്ഞാനത്തെ കുറിച്ചും പിന്നെ ഹരേ കൃഷ്ണ. കർമ്മത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും പറഞ്ഞോളൂ മാതാജി. ഞാൻ ഈ ക്ലാസ്സിലുള്ളതല്ലേ, കേൾക്കാൻ വേണ്ടിട്ട് ഓണാക്കുന്നതാണ്, കേറുന്നതാണ്. വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നു. പാപ്പ സുതീഷ് ബാബൻ. മാതാജി ഇത് ക്ലാസ്സിലുള്ളതാ? ഞാൻ 3 മണിക്ക് അനന്തമായ പ്രഭുജിയുടെ ക്ലാസ്സിലുള്ള ലെവൽ 2 അവിടെ ഇനി 8 9 എത്തിയത് 9 ലെവൽ 2. ഇത് 18 മാതാജി അധ്യായം. ഇത് അവിടെ 9 അല്ലേ? 9 ആണോ? 10. അപ്പൊ ഞാൻ കേൾക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കേറുന്നേ ഉള്ളു. ശരി ശരി. ഹരേഷ്ണ മാതാജി. അപ്പൊ നമ്മളിവിടെ എന്തിനെ കുറിച്ചൊക്കെ പറഞ്ഞത്? 3 തരത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു അല്ലേ? ആണോ? മറന്നാ? നിങ്ങൾക്ക് ഓർമ്മയില്ല ഒന്നും? പറഞ്ഞു. ആണോ? ഞാൻ ഞാൻ നോക്കി ചോദിക്കുന്നതാ നിങ്ങളോട്. അങ്ങനെയാണോ പറഞ്ഞത്? എന്നല്ല എന്തൊക്കെ പറഞ്ഞ? കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചൊക്കെയാണോ പറഞ്ഞത്? കർമ്മം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, സാത്വികൻ കർമ്മം പറഞ്ഞു, പിന്നെ കർമ്മങ്ങളുടെ കാരണങ്ങളും പറഞ്ഞു, കർമ്മത്തിന്റെ ഘടകങ്ങൾ പറഞ്ഞു, പിന്നെ സാത്വികൻ രാജസം കർമ്മം അങ്ങനെ പറഞ്ഞു. അത്ര പറഞ്ഞോളൂ. കർത്താവ് കർമ്മം അവിടം വരെ എത്തിയോളൂ. ഞാനും പറഞ്ഞതായി ഓർമ്മയില്ല. രാജസകർമ്മത്തിന്റെ പറഞ്ഞ് രാജസകർമ്മം 24 പറഞ്ഞു. അല്ല 28 വരെ പറഞ്ഞു. ഞാനും പറഞ്ഞോട്ടെ. 28 വരെ പറഞ്ഞു. 20-21 ശ്ലോകത്തില് ജ്ഞാനത്തിനെ കുറിച്ചാ പറയുന്നത്. സോറി പറഞ്ഞു. ജ്ഞാന വിഷയം എന്നിവയാണ് കർമ്മത്തിന്റെ. ഞാൻ ഓർത്ത് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഒരു ഊഹം വെച്ച് പറഞ്ഞതാ ഞാൻ ഇത് 3 പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാനത് 3 ഒരുമിച്ച് വരുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് സംശയം. ഞാനപ്പോ മറിച്ച് നോക്കി നീ അത്യാവശ്യം തന്നെയല്ലോ അത് പറയണെന്ന് വെച്ചിട്ട്. എനിക്ക് സംശയം രാവിലത്തെ ക്ലാസ്സിൽ കൊടുക്കും. അപ്പൊ എവിടെയാണ് എടുത്തതെന്ന് കൺഫേം അല്ല. എന്നാലൊരു ഐഡിയ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അയ്യോ അത് പിന്നെ ഞാൻ എവിടെ എഴുതി? ഏത് ജ്ഞാനം കൊണ്ട് വേറെ വസ്തുക്കളിൽ അങ്ങനെ പറഞ്ഞു. ഒരു ജീവാത്മാവിനെ ദർശിക്കുന്ന സാത്വിക ജ്ഞാനം. അതെ അതെ. രാജസിക ജ്ഞാനത്തെ കുറിച്ച് ഓരോ പറഞ്ഞു. ശരീരത്തിലെ വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവ് രാജസിക ജ്ഞാനം. ജീവാത്മാവിന്റെ ശരീരം നശിക്കുന്നതോടെ ആത്മാവ് നശിക്കുന്ന താമസിക ജ്ഞാനം. അങ്ങനെ 3 തരത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ അതിനുശേഷമാണ് കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതിനുശേഷം കർത്താവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അത് 3 പറഞ്ഞു. കർത്താവിന്റെ രാജസൻ, രാജസമായിട്ടുള്ളതും കർത്താവിന്റെ 3 തരത്തിൽ. കർത്താവിന്റെ 3 തരത്തില്. പിന്നെ താമസൻ, കർത്തവ്യം നേടിവെക്കൊണ്ടിരിക്കുന്നവരുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. 28ാമത്. അതുവരെ പറഞ്ഞു. മനസ്സിലായോ? അതുവരെ നോക്കി എല്ലാവരും? ഇപ്പൊ 3 തരത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് അത് പറഞ്ഞു. ഇനി അതിനുശേഷം ഭഗവാൻ ഇനിയും പറയാനായിട്ട് ഇങ്ങനെയൊക്കെ ഇനിയും ഇതിനെ പറ്റി തന്നെയാണ് ഇത് പറഞ്ഞു പോകുന്നത്. പ്രവർത്തി എത്തിയിട്ടില്ല. 28 വരെ എടുത്തുള്ള 29 എടുക്കണം അല്ലേ? ആണ് മാതാജി. 29 ഇനി എടുക്കണ്ടേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബുദ്ധേർഭേദം ധൃതേശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു.
പ്രോച്യമാനാമശേഷേണ പൃഥക് തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി അവയെ കുറിച്ച് പറഞ്ഞു തരാം, കേട്ടോളൂ. ഇനി എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ദൃഢനിശ്ചയത്തെ കുറിച്ച്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് 3 തരത്തില് ദൃഢനിശ്ചയമുണ്ട്. ആ ദൃഢനിശ്ചയത്തെ കുറിച്ചാണ് ഇനി പറഞ്ഞു കൊടുക്കുന്നത്. ദൃഢനിശ്ചയം അല്ലെങ്കിൽ ധൈര്യം എന്നും പറയുന്നുണ്ടാവും അല്ലെ? ആരെങ്കിലും പുസ്തകത്തിൽ ധൈര്യം എന്നുണ്ടോ? ധൈര്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയട്ടെ. ദൃഢനിശ്ചയങ്ങളോ അവയെ കുറിച്ച് ദൃഢനിശ്ചയം പറയുന്നുള്ളല്ലോ. ദൃഢനിശ്ചയം എന്നുള്ളല്ല, ചില ബുക്സില് ധൈര്യം എന്നാണ് എഴുതിയിരിക്കുന്നത്. നിശ്ചയദാർഢ്യത്തെയും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വിഭജിക്കാമെന്ന് ഭഗവാൻ വിശദീകരിക്കും. ഏതെങ്കിലും ആരുടെയെങ്കിലും ബുക്കിലുണ്ടോ ധൈര്യം? ധൃതി എന്നുണ്ട് മാതാജി, ബ്രാക്കറ്റിനകത്ത് ധൃതിക്കും എഴുതിയിട്ടുണ്ട്. ധൃതി ധൈര്യത്തിന്റെ മാതാജി, ധൈര്യത്തിന്റെ ധൈര്യത്തിന്റെ അപ്പൊ അത് അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് ധൃതി അല്ലെങ്കിൽ ധൈര്യം എന്ന് പറയുന്നുണ്ട് ചിലത് ബുക്കില്. അപ്പൊ അതുകൊണ്ട് രണ്ടും സെയിം തന്നെയാണ്. ഇവിടെ എന്താ പറഞ്ഞ ശ്ലോകം 30 നമുക്ക് നോക്കാം. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യകാര്യാഭയാഭയേ ബന്ധം മോക്ഷം ചയാവേത്തി ബുദ്ധി സാ പാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാൻ പാടില്ലാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അതായത് എല്ലാത്തിനെ കുറിച്ചും കൃത്യമായ ശരിയായ ഒരു ധാരണ ആർക്കുണ്ട്? സാത്വികമായിട്ടുള്ള ബുദ്ധിയുള്ളവർക്കുണ്ട്. അതായത് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും, ഭയപ്പെടേണ്ടതും ഭയപ്പെടാൻ പാടില്ലാത്തതും, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം അറിയുന്ന ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? യയാ ധർമ്മം അധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യാൻ പാടില്ലാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധി രാജസം. ശരിയായ രീതിയിൽ വേർതിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുന്ന ബുദ്ധി സാത്വികം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഒന്നില് ചെയ്യാൻ പാടുള്ളത് എന്താണ്, പാടില്ലാത്തത് എന്താണ്, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ഭയപ്പെടേണ്ടത് എന്ത് പെടാണ്ടാത്തത് എന്തെന്ന് മനസ്സിലാക്കാവുന്ന ബുദ്ധി സാത്വികവും, മനസ്സിലാക്കാൻ അറിയാത്ത അല്ലെങ്കിൽ വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അധർമ്മം ധർമ്മമിതിയ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. ഇവിടെ എന്താ പറയണത്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായിട്ടും ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ താമസിക ബുദ്ധിയിലുള്ളവർക്ക് ഒരിക്കലും എന്ത് അറിയില്ല, ധർമ്മത്തെ കുറിച്ച് അറിയില്ല. കാരണം അവരെപ്പോഴും എങ്ങനെയായിരിക്കും? ധർമ്മത്തെ അധർമ്മമായിട്ട് കാണും, ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതും. അപ്പൊ എപ്പോഴും അവർ ഏത് വഴിക്കേ പോകുള്ളൂ? തെറ്റായ വഴിക്കേ പോകുള്ളൂ. അങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയാണ് നമ്മളോട് പറഞ്ഞത്. സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, പിന്നെന്താണ് പറഞ്ഞത്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ഇങ്ങനെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. ഇനി ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതൊക്കെ വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. പിന്നെ ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുന്നത് താമസികമായിട്ടുള്ള ബുദ്ധി. അങ്ങനെ 3 തരത്തില് ബുദ്ധിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് എന്താണ് പറയുന്നത്?
ധൃത്യായ ധാരയത്തെ മന പ്രാണേന്ദ്രിയ ക്രിയഃ യോഗേന വ്യഭിചാരേണ്യ ധൃതി സാ പാർത്ഥ സ്വാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സ്വാത്വികമാണ്. ഇവിടെ എന്താ പറയുന്നത്? ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയമാണ് സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തിക്കൊണ്ടുവരുന്നത് ദൃഢമായിട്ടുള്ളത് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ സാധിക്കുക. അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയാം. നമുക്ക് അതിനൊക്കെ നിയന്ത്രിക്കുക. ഇതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കുക. യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തി കൊണ്ടുപോകുക. ദൃഢമായിട്ടും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ളതാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള നിശ്ചയം എങ്ങനെയാണ്? യയാ ധൂധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയത്തെ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, അത്തരത്തിലുള്ള നിശ്ചയം രാജസികം. അപ്പോ അർജുനനോട് പറയണം, ഏതൊരു നിശ്ചയം കൊണ്ടാണോ ഒരു മനുഷ്യൻ എന്തിലേക്ക് എത്തുന്നത്? ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം എന്ത് പറയാം? രാജസികമായിട്ടാണ് പറയാനായിട്ട് സാധിക്കും. ഇവിടെ രാജസികം എന്ന് പറയുന്നത് ഏതൊരു നിശ്ചയം കൊണ്ടാണോ നമുക്ക് എന്ത് വരുന്നത്? ധർമ്മം, അർത്ഥം, കാമം. ധർമ്മം, അർത്ഥവും കാമം, ഇതിനെ മൂന്നെണ്ണത്തിനെ നമുക്ക് നമ്മൾ ഇതിനെ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അതിൽ ആസക്തി ഉണ്ടാകുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന് വെച്ചാൽ പുരുഷാർത്ഥങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ധർമ്മം എന്ന് വെച്ചാൽ ധർമ്മം, അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങള്, കാമം ആസക്തി ആഗ്രഹം തന്നെ. അപ്പൊ ഇങ്ങനെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനം എന്നാണെന്നുള്ളത്, ധനം എന്നാണ്, ധനം. അപ്പൊ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്. അപ്പൊ അതിലുള്ള ആസക്തി അല്ലെങ്കിൽ അതിനോടുള്ള ആഗ്രഹം കൊണ്ട് ഫലം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്, അത്തരത്തിലുള്ള നിശ്ചയം എന്താണ്? രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയാം. ഇനി മൂന്നാമത്തത് എന്താണ് പറയുന്നത്? യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച നാവിമുഞ്ചതി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമുക്ക് എന്തൊരു നിശ്ചയം ഉണ്ടാവാ? എന്തിനതീതമായിട്ട് അല്ലാത്തെന്ന് പറയുന്നത്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനൊക്കെ നമ്മൾ അതിക്രമിക്കും ശരിക്കും. അപ്പൊ ഇതിനെ അതിക്രമിക്കാത്തൊരു അല്ലെങ്കിൽ ഇതിനതീതമല്ലാത്ത ശൂന്യമായിട്ടുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം, ഇവയ്ക്ക് അതീതമല്ലാത്തത്. അപ്പൊ ഇവയ്ക്കൊക്കെ എന്താണ്? ഇവയൊക്കെ ബാധിക്കുന്നതാണ് ഇവിടെ. അതുകൊണ്ടാണ് അതിന് അതീതമല്ലാത്തതെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ളതാണ് എന്ത്? അത്തരത്തിലുള്ള നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള നിശ്ചയത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിൽ. അപ്പൊ സാത്വിക ഗുണത്തിലുള്ള നിശ്ചയം എങ്ങനെയാണ് പറയണത്? യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തിയതും ദൃഢമായിട്ടുള്ളതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുമായിട്ടുള്ളതാണ് എന്ത്? സാത്വിക ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. രാജസിക ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത് ഏതൊരു നിശ്ചയം കൊണ്ടാണോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ ഒരു മനുഷ്യന് ധർമ്മം, അർത്ഥ, കാമം ഇതിനെ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അതിൽ അത്യാസക്തി അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള നിശ്ചയം എന്താണ്? രാജസികമായിട്ടുള്ളതാണെന്ന് പറയാം. താമസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം ഇവയ്ക്ക് അതീതമല്ലാത്തത്, ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അതീതമല്ലാത്തത്, ഇത്തരത്തിലുള്ള ബുദ്ധിശൂന്യമായ നിശ്ചയം താമസികമായിട്ടെന്ന് പറയാം. അപ്പൊ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം ഇതിനൊന്നും അതീതമല്ലാത്ത നിശ്ചയമാണ് തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്.
ഇനി എന്തിനെ കുറിച്ച് പറയണത്? സുഖത്തെ പറ്റി പറയാനുണ്ട്. സുഖം തിദ്ധാനി ത്രിവിധം തൃണുമേ ഭരതർഷഭ അഭ്യാസാത്രമതേ യത്ര ദുഃഖാന്തം ചാനി ഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധമുണ്ട്. ഇപ്പൊ ജീവാത്മാവ് എന്താണ്? ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ആസ്വാദനത്തിലൂടെ എന്ത് സംഭവിക്കും? ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള സുഖത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ജീവാത്മാവ്, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യും. അത്തരത്തിലുള്ള സുഖത്തെ പറ്റിയാണ് എന്തിൽ പറയുന്നത് ഇനി പറയാൻ പോകുന്നത്. ആ സുഖം 3 തരത്തിലുണ്ട്. 3 തരത്തിലുള്ള സുഖാണുള്ളത്. അതേതാണ് പറയുന്നത്? ആ സുഖത്തിന്റെ പ്രത്യേകത എങ്ങനെയായിരിക്കും? യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃദോപമം തത്സുഖം സാത്വികീം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തില് വിഷം പോലെ തോന്നും. സുഖത്തിന്റെ സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് ആദ്യം വിഷം പോലെ തോന്നും, പിന്നീട് അത് അമൃതമായിട്ട് തോന്നും. അതായത് ആദ്യം നമുക്ക് വിഷം പോലെ തോന്നും, നമുക്ക് പിന്നെ അതിന് ശേഷം അന്ത്യത്തിൽ നമുക്കത് അമൃത തുല്യവും ആത്മസാക്ഷാത്കാരത്തിന് ഉണർത്തുന്നതുമായിട്ടുള്ള സുഖത്തെ സാത്വികം എന്ന് പറയും. അപ്പോ ആദ്യത്തെ സുഖം, സാത്വിക സുഖം എന്ന് പറയുന്നത് ആദ്യം നമുക്കത് എങ്ങനെ തോന്നും? വിഷമായിട്ടാണ് തോന്നുന്നത്. അതിനുശേഷം പിന്നെ അത് അമൃത് പോലെ തോന്നും. അത്തരത്തിലുള്ള സുഖമാണ് എന്ത്? സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം വിഷം പോലെ പിന്നെ അമൃത് പോലെ തോന്നുന്ന സുഖം സാത്വികമായിട്ടുള്ള സുഖം. അത് നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ പിന്നീട് അതിനോട് ഇഷ്ടം വരും. അതാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃദോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും പിന്നീട് വിഷപ്രായമാകും. ഇതാണ് രാജസികമായിട്ടുള്ള സുഖം. അപ്പൊ നമ്മൾ സാത്വികത്തിൽ പറഞ്ഞു, ആദ്യം നമുക്ക് വിഷം പോലെ തോന്നും, പിന്നെ നമുക്ക് അത് അമൃതതുല്യമാകുന്നത് സാത്വികമായിട്ടുള്ള സുഖം. രാജസിക സുഖത്തില് ആദ്യം നമുക്ക് എന്തുപോലെ തോന്നും? അമൃത് പോലെ തോന്നും. അതിനുശേഷം നമുക്ക് വിഷപ്രായമാകും, വിഷമായിട്ട് തോന്നും. അത്തരത്തിലുള്ള സുഖമാണ് എന്ത്? രാജസികമായിട്ടുള്ള സുഖം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് തോന്നും? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അപ്പൊ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. പിന്നെയാണ് നമുക്ക് അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാൻ അല്ലെങ്കിൽ തോന്നുന്നുണ്ടാവുക. അത്തരത്തിലുള്ള സുഖങ്ങൾ രാജസികമാണ്. സാത്വികത്തിൽ വരുമ്പോ എന്താണ്? നമ്മൾ ഭഗവാനെ ആരാധിക്കും. നമുക്ക് ആദ്യം നമുക്ക് എന്താണ്? നമുക്കതൊരു വിഷം പോലെയാണ്, നമുക്ക് മടിയാണത്. പക്ഷെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോട് ഇഷ്ടം വരും, അമൃത തുല്യമായിട്ട് മാറും. അപ്പൊ അത്തരത്തിലുള്ള സുഖം സാത്വികവും അല്ലാത്ത ആദ്യം എന്താണ് പറയാ, ആദ്യം വിഷം പോലെ തോന്നിക്കും, അത് കഴിഞ്ഞിട്ട് അമൃത തുല്യമാവാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയാം. ഇനി അടുത്തത് താമസികമായിട്ടുള്ളത് എന്താ പറയണത്? യദഗ്രേചാനുബന്ധേച്ച സുഖം മോഹാനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോർത്ഥം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം സാമസികമായിട്ടുള്ള സുഖം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധമാണത്, ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള സുഖമാണെന്ത്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ താമസികമായ സുഖം എന്ന് പറഞ്ഞത് അത് അന്ധമായിട്ടുള്ളതാണ്. ആദ്യം മുതൽ അവസാനം വരെ എന്താണ്? വ്യാമോഹം നിറഞ്ഞതാണ്. പിന്നെ നിദ്ര, ആലസ്യം, പ്രമാദം ഇതിൽ നിന്നുണ്ടാകുന്ന സുഖവും അതൊക്കെ എന്തിനു പറയാം? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയാനായിട്ട് സാധിക്കും. തദസ്തി പൃഥിവ്യാ വാദിവീദേവേഷു വാ പുനഃ സ്വത്വം പ്രകൃതിജൈർമുക്തം യദേഭി ഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹവ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജന്യമായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ ഈ ഭൂമിയിലായാലും ഉപരിഗ്രഹങ്ങളിലായാലും ദേവന്മാർക്കിടയിലോ അല്ലെങ്കിൽ പ്രകൃതിദത്തമായ 3 ഗുണങ്ങൾക്കിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ ഈ ഭൂമിയിലായാലും ഉപരിഗ്രഹങ്ങളിൽ എല്ലാത്തിലും നോക്കിയാലും ദേവന്മാർക്കിടയിൽ നോക്കിയാലും എന്ത് കാണില്ല? നമ്മള് ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ള യാതൊരു ആളെയും കാണാനായിട്ട് സാധിക്കില്ല. അത് യാതൊരു ജീവനുമില്ല, ഒരു ജീവാത്മാവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ഗുണങ്ങളുടെ അടിസ്ഥാനമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇനി ഓരോ വർഗത്തിലുള്ളവരല്ല എന്താ പറയുന്നത്, 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും നമുക്കറിയാം. അതില് 4 വർണ്ണങ്ങളിൽ നമ്മൾ പറഞ്ഞ ക്ഷത്രിയനും ബ്രാഹ്മണ ക്ഷത്രിയർ വൈശ്യർ ശൂദ്രർ, ഈ 4 കൂട്ടരുണ്ട്. അപ്പൊ ഇതില് ഇതൊക്കെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ സ്വഭാവത്തിനും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ത്രിഗുണങ്ങളുടെ ആധാരമാക്കിയിട്ടാണ് ഇവരുടെ സ്വഭാവം നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റത്തെ എന്താ പറയുന്നത്, ബ്രാഹ്മണ ക്ഷത്രിയ അത് പറഞ്ഞത് അല്ലെ. ശമോദമസ്ത ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മ കർമ്മ സ്വഭാവജം. ആദ്യത്തെ ബ്രഹ്മ കർമ്മ സ്വഭാവജം, അതായത് ബ്രാഹ്മണന്മാരുടെ സുഖപ്രവർത്തികളുടെ വിശേഷങ്ങൾ പറയാണ്. എന്താണ് ഗുണവിശേഷങ്ങള്? ശാന്തത, ആത്മസംയനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. എന്താണ് ബ്രാഹ്മണരുടെ ഗുണങ്ങള്? ഫസ്റ്റ് ശാന്തരായിരിക്കും, പിന്നെ അവർക്ക് എന്താണ് ആത്മസംയമനം പാലിക്കാൻ അറിയാം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതാണ് ആരുടെ ഗുണങ്ങള്? ബ്രാഹ്മണരുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ബ്രാഹ്മണരുടെ ഗുണങ്ങൾ ഫസ്റ്റ് അവർ ശാന്തരായിരിക്കും, ആത്മസമയം പാലിക്കുന്നവരായിരിക്കും, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, പിന്നെ ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇത്രയും ഗുണങ്ങൾ ആരിലുണ്ടാവും? ബ്രാഹ്മണരിലുണ്ടാവും. ശാന്തരായിരിക്കും, ആത്മസംയമനം പാലിക്കുന്നവരാണ്, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. സ്പീഡിൽ എളുപ്പമുണ്ടോ? സ്പീഡ് ഉണ്ടോ? ഇല്ല മാതാജി. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഇത് കുറെ പറയണ്ടല്ലോ, മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുണ്ട്. അടുത്തെന്താ പറഞ്ഞ? ശൗര്യം തേജോദിർദാക്ഷ്യം യുദ്ധേ ചാപ്യാപലായനം ധ്യാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയെ ക്ഷത്രിയരുടെ സ്വഭാവ പ്രവൃത്തികളുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയാം. അപ്പൊ ക്ഷത്രിയർ എങ്ങനെയാണ്? ക്ഷത്രിയരുടെ സ്വഭാവത്തിൽ പരാക്രമം ഉണ്ടാവും, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയന്മാരുടെ പ്രവൃത്തികളുടെ സ്വഭാവ ഗുണങ്ങള്. അപ്പൊ ക്ഷത്രിയന്മാര് ഇങ്ങനെ പറഞ്ഞത് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം. ഇതൊക്കെയാണ് ആരുടെ ഗുണങ്ങൾ പറയുന്നത്? ക്ഷത്രിയന്മാരുടെ ഗുണങ്ങൾ പറയുന്നത്. ഇനി ആരെയാണ് പറയുന്നത്? വൈശ്യരും ശൂദ്രനെയും കുറിച്ച് പറയാണ്. കൃഷി ഗോരക്ഷ്യ വാണിജ്യം വൈശ്യ കർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പൊ കൃഷി, ഗോരക്ഷ, വ്യാപാരം, ഇത് എന്താണ് പറഞ്ഞത്? വൈശ്യർക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മങ്ങളാണ് എന്ത്? കൃഷിയും ഗോരക്ഷയും വ്യാപാരവും. ശൂദ്രരുടേതാണെങ്കിലോ അധ്വാനവും പരിചരിക്കും. അപ്പൊ 4 തരത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ, അവരുടെ ഗുണങ്ങൾ പറയണം. ബ്രാഹ്മണർ എങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മള്. ബ്രാഹ്മണർ എങ്ങനെയാണ്? പൊതുവെ ശാന്തരായിരിക്കും, ആത്മസംയമനം പാലിക്കുന്നവരാണ്, പിന്നെ തപസ്, വിശുദ്ധി, ക്ഷമ, പിന്നെന്താണ് സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതൊക്കെ ആരുടെ ഗുണങ്ങളാണ്? ബ്രാഹ്മണികൾക്കും ബ്രാഹ്മണ്യത്തിലുള്ള ഗുണങ്ങളാണ് അല്ലെ. ഇനി രണ്ടാമത്തത് രാജസികമായ ഗുണങ്ങളോ? പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, പിന്നെ ധൈര്യം, ഔദാര്യം, നേതൃത്വം. ഇതൊക്കെ ക്ഷത്രിയരുടെ ഗുണങ്ങളാണ്. ഇനി താമസിക സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ എന്താണ്? വൈശ്യർക്ക് കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യരുടെ സ്വഭാവ ഗുണം. അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ശൂദ്രരുടേത്. അപ്പൊ ഇവിടെ 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞല്ലേ. ശൂദ്രരുടെ അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാണ് ശൂദ്രരുടെ സ്വഭാവം. അപ്പൊ ഓരോരുത്തരുടെയും സ്വഭാവം നമ്മള് ഗുണങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മൾ
പറഞ്ഞത് ഭഗവാൻ. ഇനി അടുത്തിൽ എന്താ പറഞ്ഞത്? സേസ്വേ കർമ്മണ്യ ഭിരത സംസിദ്ധിം ഫല തേനരഹ സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിത്തതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നല്ല മനുഷ്യനെ പൂർണ്ണത നേടാം. അതെങ്ങനെയെന്ന് പറയാൻ വേണ്ടി കേൾക്കൂ. അപ്പൊ സ്വാഭാവികങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എന്നും ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് പറയാമെന്ന് കേൾക്കൂ എന്നാ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു മനുഷ്യന് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് പറയാം, കേൾക്കൂ എന്നാണ് പറയുന്നത്. എങ്ങനെ പറഞ്ഞത്? യാ പ്രവൃത്തിർ ഭൂതാനാം യേന സർവമിദം തത് കർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിത്തതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനം സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അതെങ്ങനെ സാധിക്കുന്നത്? എല്ലാ കർമ്മത്തിന്റെ നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും എല്ലാത്തിനും ആരെ ആരാധിക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? പ്രഭവസ്ഥാനം ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. സർവവ്യാപിയാണ് ഭഗവാൻ. ആ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വന്തം കർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും. എല്ലാ ജീവികളുടെ പ്രഭവസ്ഥാനവും സർവവ്യാപിയുമാണ് ആര്? ഭഗവാൻ. ആ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് എന്ന് പറയണം. സ്വന്തം കർമ്മങ്ങളിൽ കൂടി തന്നെ പരിപൂർണതയിലെത്താൻ സാധിക്കും. എല്ലാ ജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണെങ്കിൽ സ്വന്തം കർമ്മങ്ങളിൽ കൂടി തന്നെ ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഇവിടെ എന്താ പറഞ്ഞ? ശ്രേയൻ സ്വധർമ്മ വിഗുണ പരധർമാത് സ്വനിഷ്ഠിതാത് സ്വഭാവ നിയതം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ മറ്റുള്ളവരുടെ കർമ്മങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താണ്? തന്റെ കർമ്മം തെറ്റായിട്ട് ചെയ്താലും വിരോധമില്ല. അപ്പൊ സ്വഭാവത്തിനനുസരിച്ച് കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പാപപ്രവർത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ, നിർദ്ദിഷ്ട കർമ്മ പ്രവർത്തനങ്ങളിൽ സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എന്തുണ്ടാവില്ല? പാപപ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും ഓരോരുത്തർ എന്ത് ചെയ്യുന്നത്? കർമ്മം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അവർക്ക് എന്തനുഭവിക്കേണ്ട? കർമ്മ പ്രതികരണങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഓരോരുത്തരും നമ്മൾ ഇവിടെ പറഞ്ഞ അന്യന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ, നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ തെറ്റായിട്ട് കുറ്റമായിട്ട് ചെയ്താലും അത് ചെയ്യാമെന്നുള്ളതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ഏത് ഗുണത്തിലാണ് നമ്മൾ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ സ്വഭാവം നമുക്കുണ്ട്. അതിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏടുന്നവർക്ക് ഒരിക്കലും എന്ത് വരില്ല? പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. സന്തോഷമഭിന്നതജ്ജതേ സർവാരംഭാഹി ദോഷേണ. എന്താ പറയുന്നത് ഇവിടെ? സഹജം കർമ്മ കൗന്ദേയ സദോഷമപി നാത്യചേത് സർവാരംഭഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാനാവില്ല. ഇവിടെ എപ്രകാരമാണോ അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും എങ്ങനെയാണ്? ദോഷത്താൽ മൂടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോടെ തനിക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും നമുക്ക് ഉപേക്ഷിക്കാനാവില്ല. നമ്മൾ ദോഷങ്ങൾ നിറഞ്ഞ കർമ്മങ്ങളായാൽ പോലും ഒരു വ്യക്തിക്ക് ഉപേക്ഷിക്കാനാവില്ല. കാരണം സ്വാഭാവികമായിട്ടുള്ള കർമ്മം അതെന്ത് ചെയ്തിട്ടുണ്ടാകും? ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള
അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കുക. അപ്പൊ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ഒരു തരത്തില് എല്ലാ ഉദ്യമങ്ങളെയും മൂടപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങള് നമ്മൾ ചെയ്തേ പറ്റൂ. നമുക്ക് അതൊരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇതിനു മുന്നും പറഞ്ഞത് അതിനല്ല. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കർമ്മം, നമുക്ക് ചെയ്യേണ്ട കർമ്മം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് ഇല്ല എന്നാണ് പറയുന്നത്. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമം സന്യാസേനാധിഗച്ഛതി. ആത്മസമയം നേടുന്നവന് അനാസക്തനും ഭൗതിക ഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. ആത്മസംയമനം നേടിയവന്, അനാസക്തനായിട്ടുള്ള വ്യക്തികൾക്ക്, ഭൗതിക സുഖ സൗകര്യങ്ങളെല്ലാം അവഗണിച്ചവനുമായിട്ടുള്ള വ്യക്തി, അങ്ങനെയുള്ള ഒരു അവഗണിച്ചവനുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ത്യാഗ പരിശീലനത്തിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രതികരണങ്ങളിൽ നിന്നുള്ള മോചനം നേടാനായിട്ട് സാധിക്കും. ത്യാഗം പരിശീലിക്കണം അങ്ങനെ വ്യക്തി. അപ്പൊ ആത്മസംയമനം നേടിയവനാണ്, അനാസക്തനാണ്, ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനായിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസംയമനം നേടി അനാസക്തനായിട്ടുള്ള ഒരു വ്യക്തി, ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെ അവഗണിച്ചിട്ടുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമമായ മോചനം നേടാനായിട്ട് കഴിയുമെന്ന് പറയുന്നത്. ത്യാഗ പരിശീലനത്തിലൂടെ പരമമായ മോചനം നേടാനായിട്ട് കഴിയും. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാ ജ്ഞാനസ്യ പരം. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തികോന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കുന്നതിനുള്ള പദ്ധതിയെ ഈ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. എന്നിൽ നിന്ന് അതറിയുക. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായിട്ടുള്ള, ഇത്തരത്തിൽ എവിടെ എത്തിക്കഴിഞ്ഞാല് ആത്യന്തിക ഉന്നതിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന, അങ്ങനെ ടോപ്പിൽ നിൽക്കുന്ന രീതിയിൽ, അത്രയും രീതിയിൽ നമുക്ക് ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ബ്രഹ്മപദം പ്രാപിക്കാനുള്ള പദ്ധതിയെ പറ്റി നാം സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാം. അത് എന്നിൽ നിന്ന് അറിയാനാ പറഞ്ഞത്. നിന്നതറിയൂ, എന്നിൽ നിന്നതറിയൂ എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് എന്ത് പറഞ്ഞു തരാം? ബ്രഹ്മപദം പ്രാപിക്കാനുള്ള പദ്ധതിയെ കുറിച്ച് ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ പറയുന്നത്. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ശബ്ദാദീൻ വിഷയാം ത്യക്ത രാഗദ്വേഷോഭ്യവദസ്യ വിവിക്തസ്യ വിലാകോശി യത്വാ കായമാനസഃ ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമാ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദോഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് എന്നിവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളല്ല ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശബോധം ഇല്ലാതെയും ശാന്തനായി തീരട്ടെ. നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടുന്നു. ആത്മസാക്ഷാത്കാരം നേടേണ്ട ഒരു വ്യക്തിക്ക് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? തന്റെ ബുദ്ധിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനാവുക, പിന്നെ മനസ്സിനെ നിയന്ത്രിക്കണം, ഭോഗവിഷയങ്ങളെ ത്യജിക്കുക, രാഗദ്വേഷങ്ങൾ തീണ്ടാതെ. ഫസ്റ്റ് എന്ന് പറയും ഭോഗവിഷയങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വരുന്ന വിഷയങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കണം. രാഗദ്വേഷങ്ങൾ തീണ്ടാതെ നമ്മള് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി നന്നായി മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി. പിന്നെന്താണ്? നമ്മള് വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കണം, പിന്നെ മനസ്സ്, ശരീരം, വാക്ക് ഇതിനെ കീഴടക്കിയിട്ട് ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന വ്യക്തി, ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായിട്ടും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ
ഇല്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നത് എങ്ങനെയാ പറഞ്ഞത്? ബുദ്ധി ശുദ്ധീകരിച്ച് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ച് രാഗവിഷയങ്ങളിൽ ഭോഗവിഷയങ്ങളില് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് ശരീര മനസ്സ് വാക്ക് എന്നിവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ആള് എങ്ങനെയാണ്? വിരക്തനായിട്ടും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം ഈ പറഞ്ഞിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങളിൽ നിന്നും എല്ലാം ഒഴിഞ്ഞ് തെറ്റായ അതീശത്വം ഇല്ലാതെയും ശാന്തനായി തീർന്നിട്ട് ഇരിക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം എങ്ങനെ നേടാൻ സാധിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോ ജയതി ന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ഏതാണ്? ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, ഭൂതങ്ങളിലും സമഭാവനയോടെയാണ് അയാൾക്കുള്ളത്. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തനുഭവിക്കാൻ സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാവുന്നില്ല, പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നില്ല. എല്ലാറ്റിലും അവരാരെ കാണുന്നത്? ഭഗവാനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവർക്കൊരിക്കലും എന്താണ്? സർവ്വഭൂതങ്ങളിലും സമഭാവനയോടെയാണ് അവർ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും എല്ലാവരിലും. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ അങ്ങനെ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് ആർക്ക് സാധിക്കും? ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, ബ്രഹ്മഭൂയാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ദുഃഖങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. സർവ്വഭൂതങ്ങളിലും സമഭാവനയോടെ കാണാനായിട്ട്, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. അതായത് എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. കൂടി എടുത്തിട്ട് നിർത്തല്ലേ? ഓക്കെ. ഭക്ത്യാ മാമാപി ജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്ന സത്യം അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ ആൾക്ക് സാധിക്കും. അപ്പൊ ഭക്തി ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനോ ഒരു വ്യക്തിക്ക് സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ വ്യക്തിക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവത് സാമ്രാജ്യം പ്രാപിക്കാനും സാധിക്കുള്ളൂ. അങ്ങനെയുള്ള വ്യക്തി എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തില് മുഴുകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര ബ്രഹ്മാനന്ദ. ഹരി ഹരി ബോൽ. മറ്റന്നാള് തീരുള്ളൂ എന്തായാലും. എവിടെ നോട്ടെടുത്തത്? 29, 30 തൊട്ട് അല്ലേ? അപ്പൊ ഇവിടെ ഫസ്റ്റ് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഇനി ഭഗവാൻ അർജുനനോട് ത്രിഗുണങ്ങൾ പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളുണ്ട്. ആ ദൃഢനിശ്ചയത്തിന് 3 തരത്തിൽ പറയാണ് ത്രിഗുണങ്ങളുടെ. എങ്ങനെയാണ് പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞു ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, അല്ല അത് ബുദ്ധിയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഫസ്റ്റ് ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. ചെയ്യുന്നതും ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതും, പിന്നെ അതുപോലെ തന്നെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നൊക്കെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് വേർതിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധി രാജസികമാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് താമസികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തിൽ ധർമ്മത്തെ മൂടെ പഠിക്കുന്നത് ധർമ്മത്തെ അധർമ്മമായി, അധർമ്മത്തെ ധർമ്മമായി.
ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കാണുന്നത്. അപ്പൊ തെറ്റായ വഴിക്ക് എപ്പോഴും തെറ്റായ വഴിക്ക് പോകുന്നവരായിരിക്കും അവര്. അത്തരത്തിലുള്ള ബുദ്ധി താമസികമാണെന്ന് കണ്ടു. ഇനി അടുത്തത് നിശ്ചയം. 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 പ്രാഥമികമായ നിശ്ചയം എങ്ങനെയാണ്? യോഗാനുഷ്ഠാനങ്ങൾ നിലർത്തിയും യോഗാനുഷ്ഠാനത്തിൽ നിലനിർത്തി ദൃഢനിശ്ചയമായിട്ടുള്ള മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? നിശ്ചയം. സാത്വികമായിട്ടുള്ള നിശ്ചയം. രാജസികമായിട്ടാണെങ്കിലോ ഏതൊരു വിഷയം കൊണ്ടാണ് മനുഷ്യൻ ധർമ്മമാർത്ഥം കാമം എന്നിവയിൽ സ്വീകരിക്കുന്നത് അവയിൽ അത്യാസക്തിയുടെ ഫലമായിട്ടായി തീരുന്നത് ആ നിശ്ചയം താമസമാകുന്നു. പിന്നെ അടുത്തത് അതീതമല്ലാത്ത ഇതിനൊക്കെ അതീതനാകേണ്ടാണ്. അങ്ങനെ അതീതനല്ലാത്ത തരത്തിലുള്ള നിശ്ചയമാണ് എന്ത്? തമോ ഗുണത്തിലുള്ളതായിട്ട് പറയുന്നത്. ഭയം, വ്യസനം, സ്വപ്നം, ഇതിനൊക്കെ നമ്മൾ മായിട്ടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ അടുത്തതില് 3 വിധത്തിലുള്ള സുഖത്തെ പറ്റി എന്താണ് പറഞ്ഞത്? തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. അത് രാജസ ഗുണ സുഖത്തിൽ. അടുത്തത് തമോ ഗുണത്തിലുള്ളത് ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹപരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായുള്ള സുഖമാണ് താമസം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അത് അർത്ഥമാണ്. കാരണം ആത്മാവിനെ കുറിച്ച് അറിയാത്തവനാണ്. താമോ ഗുണത്തിലുള്ള വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? ആത്മാവിനെ കുറിച്ച് അറിയില്ല. അപ്പൊ അത് അന്ധമായിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ പിന്നെ ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതനാണ്. പിന്നെ ആലസ്യം, പ്രമാദം, ഉറക്കൊക്കെ എന്തിന്റെ പറയുന്നത്? എന്തിൽ നിന്നുണ്ടാകുന്നതാണ്? താമസികമായിട്ടുള്ള സുഖം എന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് വർണ്ണങ്ങൾ 4ലും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സ്വഭാവ വ്യത്യാസം. ബ്രാഹ്മണരുടെ സ്വഭാവവിശേഷതകൾ എങ്ങനെയാണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തികം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷം. ശാന്തത, ആത്മസംയമനം, തപസ്, പരിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണങ്ങളാണ്. ഇനി ക്ഷത്രിയരുടെ ഇതൊക്കെ താമസികമായ ക്ഷത്രിയരുടെ പ്രവൃത്തിയുടെ ഗുണങ്ങൾ സ്വഭാവമായിട്ടുള്ളവരുടെ കൃഷി, സ്വഭാവം വൈശ്യർക്കുള്ളത്. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും. ഇപ്പൊ 3 തരത്തിലും ഇവരുടെ പറഞ്ഞല്ലോ നമ്മള്. ഫസ്റ്റത്തെ ബ്രാഹ്മണരെ പറഞ്ഞു, ക്ഷത്രിയർ പറഞ്ഞു, വൈശ്യരും ശൂദ്രരും പറഞ്ഞു. ഇനി അടുത്തെന്താ പറഞ്ഞത്? പൂർണ്ണത എങ്ങനെ നേടാം എന്നുള്ളത്. പ്രബോധാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താം. എല്ലാ ജീവികളുടെയും പ്രബോധാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം നമുക്ക് എന്തിലേക്ക് എത്താം? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നു കണ്ടു. പിന്നെന്താ പറഞ്ഞ? പിന്നെ പാപം പ്രതികരണം അനുഭവിക്കാത്ത അവസ്ഥ. തനിക്ക് വിധിക്കപ്പെട്ട പ്രവർത്തനം ചെയ്യുക, സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഉണ്ടാകുന്നു. അതെ, ഇവിടെ പറയുന്നത് അന്യന്റെ കർമ്മം നമ്മള് വൃത്തിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താണ്? നമ്മുടെ കർമ്മം തെറ്റോടുകൂടി ചെയ്താലും എന്തില്ലാന്നാ പറഞ്ഞത്? അതിന് പാപപ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. അന്യന്റെ കർമ്മം തെറ്റായിട്ട് ചെയ്യുക, നമ്മളെ കർമ്മങ്ങള് നമ്മള് ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും എന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നമ്മളെ കർമ്മം തെറ്റായിട്ട് ചെയ്യാന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണത്? എങ്ങനെയായിരിക്കും അത്? ചോദ്യം കേട്ടില്ല മാതാജി. അന്യന്റെ ഇവിടെ 47ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അന്യന്റെ കർമ്മം ഭംഗിയാക്കുന്നതിനേക്കാളും നമ്മുടെ കർമ്മം കുറ്റമറ്റതായാലും കുറ്റമുള്ളതായാലും നമുക്കത് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് അതെന്താ മനസ്സിലായത് നമുക്ക്? നിയതകർമ്മങ്ങൾ ചെയ്തിരിക്കണം.
അതെ, നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം, മറ്റുള്ളവരുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണ്ടെന്നല്ല പറയണത്, ചെയ്യേണ്ട. അത് നമ്മളെ കർമ്മങ്ങളിൽ ഇപ്പൊ കുറ്റങ്ങൾ ഉണ്ടെങ്കിലും, പക്ഷെ അന്യന്റെ കർമ്മങ്ങൾ ഇപ്പൊ നമ്മൾ ഭംഗിയായിട്ട് ചെയ്താലും എന്താണ്, നമുക്ക് അങ്ങനെയാണെങ്കിൽ പാപം ഉണ്ടാവില്ല എന്ന് പറയല്ലേ. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് പാപം ഏൽക്കേണ്ടി വരും. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ഇതിനെ കുറിച്ച് പറഞ്ഞത് ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ചെയ്യാന്നുള്ളത്. ഇപ്പൊ നമ്മളെ യുദ്ധം ചെയ്യാതെ, നമ്മുടെ ധർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്യാതെ ഇപ്പൊ ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ്? പഠിപ്പിക്കുക എന്നുള്ളതാണ് അല്ലെ, ജ്ഞാനം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അത് ചെയ്തു പോകുകയാണെങ്കിൽ, അപ്പൊ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ജോലി നമ്മൾ ഭംഗിയായിട്ട് ചെയ്തില്ലെങ്കിലും അവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറഞ്ഞാൽ നമുക്ക് പാപങ്ങളുണ്ട്. കാരണം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളെ തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇനി അടുത്തത് പിന്നെന്താ പറഞ്ഞത്? അടുത്തത് ആത്മസംയമനം നേടിയ ആളിന് ഭൗതിക സ്വഭാവങ്ങളെല്ലാം അവഗണിച്ചതുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നും പരമമായ മോചനം ലഭിക്കും, പരിപൂർണത ലഭ്യമാകും. അടുത്തത് ബ്രഹ്മപദം എങ്ങനെ പ്രാപിക്കാം? അതെന്താ പറഞ്ഞ അവിടെ? ആധ്യാത്മിക ജ്ഞാനത്തിനെ കുറിച്ച് ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അല്ലെ. ഇവിടെ ബ്രഹ്മപദത്തിലെത്തുന്ന വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ബ്രഹ്മപദത്തിലെത്തണമെങ്കിൽ തന്നെ ബുദ്ധി ശുദ്ധീകരിക്കപ്പെട്ടിട്ട്, അത് തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങളില്ലാതെ വിജനമായ സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി മനസ്സും ശരീരവും വാക്കും ഒക്കെ അതിനൊക്കെ കീഴടക്കി ധ്യാനയോഗത്തിലൂടെ വിരക്തനായിട്ടും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ച്, മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് ഇതൊക്കെ ഉപേക്ഷിച്ച വ്യക്തിക്ക് എന്ത് സാധിക്കും? ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള സാക്ഷാത്കാരം നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അടുത്തതില് ഈ അവസ്ഥയിൽ എത്തിയാൽ നമുക്ക് പിന്നെ എന്ത് സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? ദുഃഖങ്ങൾ ഉണ്ടാകുന്നില്ല, എല്ലാത്തിനെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാനും ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ പരമദിവ്യാത്മ പുരുഷൻ ഞാനാണെന്ന് മനസ്സിലാക്കി ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ പൂർണ്ണ ബോധം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട്. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എത്താൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നതാണ്.